ശ്രദ്ധ പിടിച്ചോട്ടെ. സജിങ് കോമിനോട് ഞാൻ സജിങ് കോമ ഇവരുടെ പാന്റ് എനിക്ക് കറക്റ്റല്ല, സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ പറഞ്ഞ രണ്ടു ദിവസത്തെ പരിപാടിയാണ്. വന്നിട്ട് ഇപ്പൊ ഏഴാത്ത ദിവസം ഇത് കഴുകുക തിരിച്ചിടുക, കഴുകുക തിരിച്ചിടുക. അപ്പൊ സജിങ് കോമിന് പറഞ്ഞു സജിങ് കോമ പാന്റ് എടുക്കണത്, സജിങ് കോമ കേറി വന്നത് ഇപ്പോഴാ. സജിങ് കോമ പാന്റ് കൊടുക്കാത്ത പേര് ഞാൻ മറന്നു. സജിങ് കോമ പാന്റ് കൊടുക്കാത്ത സിജു ആണ് ഇരിക്കുന്നത്. ഈ രോമാഞ്ച സിനിമയിൽ ഇതുപോലത്തെ വലിയ വലിയ കാര്യങ്ങളൊക്കെ ഉണ്ടോ? നിങ്ങളെ പരസ്പരം ഉപദ്രവിക്കുന്ന എന്തെങ്കിലും സിറ്റുവേഷൻ? രോമാഞ്ച സിനിമ എനിക്ക് ഷർട്ട് പോലും ഇല്ല, അത് വെച്ച് നോക്കുമ്പോ. അനന്തരാമൻ എന്താ മിണ്ടാതിരിക്കുന്നത്? അനന്തരാമന്റെ പക്ഷെ പോസ്റ്റുകളൊക്കെ കാണുമ്പോ ഒട്ടും മിണ്ടാതിരിക്കുന്ന ആളായിട്ട് തോന്നാറുമില്ല. ഇല്ല, ഒരു സിനിമകളൊക്കെ കിട്ടുമ്പോഴത്തേക്കും വീട്ടിലിരുന്ന് വലിച്ചു കയറാനുള്ള ഒരു പ്രത്യേക സ്നേഹമുണ്ട്, സന്തോഷം ഉണ്ടല്ലേ. ഈ രോമാഞ്ച സിനിമയിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ രോമാഞ്ചം കിട്ടിയ ഒരു ഒരു സീൻ എന്തായിരുന്നു? കാരണം എനിക്ക് ഞാനത് കണ്ടേക്കുന്ന ഒരു ടീസറും ഒരു ഒരു സോങ്ങും മാത്രമേ ഉള്ളൂ. നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും അതിനുശേഷം റോമാഞ്ചം ഇപ്പൊ റോമാഞ്ചം ഉണ്ടായിരുന്നു. നല്ല സോങ് ഇറങ്ങി റോമാഞ്ചം കിട്ടിയ ഒരു സിറ്റുവേഷൻ എന്തായിരുന്നു? കാലൊടിഞ്ഞല്ല, കാലൊടിഞ്ഞിട്ട് തിരിച്ചെടുത്തപ്പോ എനിക്ക് ഭയങ്കര റോമാഞ്ചം. കേന്ദ്ര കഥാപാത്രമായിരുന്നു, കേന്ദ്രത്തിൽ നിന്ന് മാറ്റി കാരണം ഓടി നടക്കുമായിരുന്നു ആദ്യം എഴുതി വെച്ചിരുന്നത്. കാലെടുത്തപ്പോ പിന്നെ എപ്പോഴും ഇപ്പ ഈ രോമാഞ്ചം സിനിമയുടെ ടീസറും ട്രെയിലറാണ് ഞാൻ ആദ്യം കണ്ടത്. ട്രെയിലർ ചെറിയ രീതിയിൽ വിളിക്കും, വലിയ രീതിയിൽ വരും, ഇച്ചിരി പാടാ പറഞ്ഞു. സത്യത്തിൽ പറഞ്ഞു വിട്ടോ? അതോ നിങ്ങക്ക് വീട്ടിൽ ചെന്ന് നോക്കിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫീൽ ചെയ്തായിരുന്നോ? പഠനത്തിന്റെ ഷൂട്ടിന്റെ സമയത്ത് നമ്മള് ഇത് കളിയൊക്കെ തുടങ്ങി. അപ്പൊ എന്ത് സംഭവിച്ചാലും എല്ലാം പിന്നെ ഓജോണ്ട്. ഇതന്നെ കാലടിഞ്ഞപ്പോഴും പറയും ഇത് മറ്റേതിന്റെ അടയാളം. അതല്ല, അതാ നിങ്ങൾ ആരെങ്കിലും നേരത്തെ ഓജോണ്ട് കളിച്ചിട്ടുണ്ടോ? ക്ലീശ ചോദ്യം എനിക്കറിയാം, ഞാൻ ചെയ്തിട്ടില്ല. ഉണ്ടോ അങ്ങനെ എന്തൊരു പ്രേതം അങ്ങനെ എന്തൊരു വന്നിട്ടുണ്ടോ? വെറുതെ നമ്മള് വെറുതെ സമയം കളഞ്ഞു വെച്ചിട്ട് നിങ്ങളെന്നെ ചെയ്യാൻ പോലും മെനക്കെട്ടിട്ടില്ല. ഞങ്ങൾ ഈ പടം തുടങ്ങുന്നത് നമ്മുടെ ഡയറക്ടർക്ക് ഉണ്ടായ ഒരു സംഭവം. റിയൽ ലൈഫില് സൗവിക്ക് അവതരിപ്പിച്ചിരിക്കുന്ന കഥാപാത്രമാണ് നമ്മുടെ ഡയറക്ടർ ജിത്തുവേട്ടൻ ചെയ്തത്. ജിത്തുവേട്ടൻ പിന്നെ ബാക്കി എല്ലാ ക്യാരക്ടേഴ്സും പല സ്ഥലത്താണ് അവരൊക്കെ. ഓക്കെ, അപ്പൊ ഞാൻ കുറച്ച് രോമാഞ്ചം ക്വസ്റ്റ്യൻസ് ചോദിക്കട്ടെ, എല്ലാരും ചാടിച്ചാടി ആൻസർ പറയണം കേട്ടോ. രോമാഞ്ച സിനിമയിലെ ഏറ്റവും പിശുക്കനായ പ്രൊഡ്യൂസർ ആരായിരുന്നു? എന്റെ പെടലി താങ്കൾ എന്നെ അടുത്ത വർത്തി വിളിക്കാറുണ്ട്. മൂന്ന് പ്രൊഡ്യൂസേഴ്സ്, ജോൺ പോൾ ജോർജ്, ഗിരീഷ് ഗംഗാധരൻ, സൗബിൻ ഷാഹർ. ജോമോൻ പറയും ജോമോന് ആദ്യത്തെ കുറെ ഒരു പകുതി ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ജോമോന്റെ എൻട്രി. അതിനുശേഷമാണ് അപ്പൊ ജോമോൻ എന്നും വരും, അവിടെ വന്ന് നിൽക്കും. ജോമോനെ പ്രൊഫഷണലൊന്നും ആർക്കും അറിയത്തോലും ഇല്ല, കാരണം ഞങ്ങൾ എപ്പോഴും ക്യാമറ മുന്നയിക്കുന്നതാണ്. അപ്പം വല്ലതും വെള്ളം വല്ലതും ചോദിച്ചപ്പോ കൊടുത്താണ് തോന്നിയത്. ഇല്ല, അങ്ങനെ ഒരു സംഭവമാണ്. മലപ്പുറം കുറച്ച് വലിയ പിടിപാടില്ലായിരുന്നു.